ಮಂಜೇಶ್ವರ ಸರಕಾರಿ ಆಸ್ಪತ್ರೆಯಲ್ಲಿ ದಂತ ಚಿಕಿತ್ಸಾ ಘಟಕ ಹಾಗೂ ಲ್ಯಾಬ್ ನಿಷ್ಕ್ರಿಯಗೊಂಡು ವರ್ಷಗಳೇ ಕಳೆದರೂ ಈ ತನಕ ಸಕ್ರಿಯಗೊಳ್ಳದೇ ಇರುವುದು ಇಲ್ಲಿಗೆ ದಿನನಿತ್ಯ ಆಗಮಿಸುತ್ತಿರುವ ರೋಗಿಗಳಿಗೆ ಶಾಪವಾಗಿ ಪರಿಣಮಿಸಿರುವುದಾಗಿ ಎಸ್ಡಿಪಿಐ ನೇತಾರರು ಆರೋಪಿಸಿದ್ದಾರೆ. മഞ്ചേശ്വര CHSന്റെ ഒരു അവസ്ഥയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. 1.5 വർഷമായിട്ട് ഡെന്റിസ്റ്റ് OP പൂട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ ലാബ് ടെക്നീഷ്യനും പൂട്ടിയിരിക്കുക, ലാബ് OPയും പൂട്ടിയിരിക്കുകയാണ്. വളരെ ദൗർഭാഗ്യകരമായ ഒരു കാര്യമാണ്. ഇത്രയും കാലാവസ്ഥ കടുപ്പിച്ചിരിക്കുന്ന ഈ ഘട്ടത്തിൽ ഇവിടെ രോഗങ്ങൾ പടർന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് പോലും ഇവിടുത്തെ ലാബ് വർക്ക് ചെയ്യുന്നില്ല എന്ന് പറയുന്നത് നമ്മളെ ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ദൗർഭാഗ്യകരമാണ്. ശരിക്കും ഇത് ഇന്ന് ഇവിടെ ദിവസം പോകുമ്പോൾ പുരോഗമിക്കേണ്ട ഈ ഹോസ്പിറ്റൽ ദിവസം പോകുന്നതോളം ഈ ഹോസ്പിറ്റലിൻ്റെ ഓരോ ഭാഗം പൂട്ടിക്കൊണ്ടുവരികയാണ്. ഇവിടെ ആദ്യം ഡെന്റിസ്റ്റ് അവിടെ നിന്ന് ട്രാൻസ്ഫർ ആയി പോയതിന് ശേഷം 1.5 വർഷമായി അത് പൂട്ടിക്കിടക്കുന്നു. ഇതാ ഇപ്പോൾ ലാബ് ടെക്നീഷ്യൻ ട്രാൻസ്ഫർ ആയി പോയതിന് ശേഷം അതും അവിടെ പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ട് തന്നെയാണ് ഈ ഹോസ്പിറ്റലിൻ്റെ പുരോഗതി എത്രയും പെട്ടെന്ന് ഇതിലേക്ക് ഇവിടുത്തെ ഈ ലാബ് ടെക്നീഷ്യനെ പുനർനിർമ്മിച്ച് ഇത് യഥാസ്ഥിതിയിലാക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഡെന്റിസ്റ്റിനെയും ഇവിടേക്ക് നിയമിക്കേണ്ടതാണ്. ഈ ഹോസ്പിറ്റൽ ആദ്യകാലത്തൊക്കെ ഇവിടെ അഡ്മിറ്റ് ചെയ്ത് ഒരുപാട് സംവിധാനങ്ങളുണ്ടായിരുന്നു. അതൊക്കെയും ഇവിടെ നിന്ന് ഇപ്പോൾ ഒരു സംവിധാനവുമില്ലാതെ ഈ ഹോസ്പിറ്റലിൻ്റെ അകത്ത് കയറിയാൽ കച്ചറും വേസ്റ്റും അവിടെ ഇവിടെ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു രോഗി ഹോസ്പിറ്റലിലേക്ക് വരേണ്ട ഈ സ്ഥലത്ത് ഇവിടെ വന്നാൽ തീർച്ചയായും ഇവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ രോഗം പിടിച്ചു പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കുട്ടികളുടെ ഡോക്ടറില്ല. അവർ ട്രാൻസ്ഫർ ആയി പോയതിന് ശേഷം കുട്ടികളുടെ ഡോക്ടർ ഇവിടെ തിരിച്ച് നിയമിച്ചിട്ടില്ല. ഒരു ഡോക്ടർ പോകുമ്പോൾ അതിന് ബദൽ സംവിധാനം കാണാതെ ട്രാൻസ്ഫർ ആയി പോയാൽ ആ സംവിധാനമേ പൂട്ടുന്ന ഒരു അവസ്ഥയിലാണ് ഇവിടെ ഉള്ളത്. 2 മണിവരെയാണ് ഇവിടെ ചികിത്സ ഉള്ളതെങ്കിലും ഇവിടെ ആ 2 മണിവരെ പോലും ഇവിടെ കൃത്യമായി ചികിത്സ കിട്ടുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ ദൗർഭാഗ്യകരം. ಆಸ್ಪತ್ರೆಗೆ ಭೇಟಿ ನೀಡಿ ಸ್ಥಿತಿಗತಿಗಳನ್ನು ಅವಲೋಕಿಸಿದ ಎಸ್ಡಿಪಿಐ ಮಂಜೇಶ್ವರ ಮಂಡಲ ಸಮಿತಿ ಅಧ್ಯಕ್ಷ ಅಶ್ರಫ್ ಬಡಾಜೆ ಮಂಜೇಶ್ವರದ ಡೆಂಟಲ್ OP ಘಟಕಕ್ಕೆ ಕೂಡಲೇ ವೈದ್ಯರನ್ನು ನೇಮಕಗೊಳಿಸಬೇಕು, ಜೊತೆಯಾಗಿ ಲ್ಯಾಬ್ ಟೆಕ್ನಿಷಿಯನ್ ನೇಮಕಕ್ಕೂ ಕೂಡಲೇ ಕ್ರಮ ಕೈಗೊಳ್ಳಬೇಕೆಂದು ಆಗ್ರಹಿಸಿದ್ದಾರೆ. ಧ್ವನಿ ಮೀಡಿಯಾ, ನಿಮ್ಮ ಧ್ವನಿಗೆ ನಮ್ಮ ಧ್ವನಿ.